السلام عليكم ورحمة الله تعالى وبركاته. ഏറ്റവും ആദരണീയ ബഹുമാനവന്തരുമെന്ന് ഉസ്താദുമാർ, മറ്റ് വിചാർത്താക്കളെ, എന്റെ ഹൃദയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും എസ്എസ്സിയുടെ വിലാന്ത വിഷയവും എനിക്ക് നിങ്ങളുമായി സംവദിക്കാനുള്ള വിഷയം വഞ്ചിക്കപ്പെടുന്ന വിശ്വാസ ബന്ധങ്ങൾ എന്ന കായിക പ്രശസ്തമായ വിഷയത്തെ ആസ്പദമാക്കിയാണ്. നമുക്കറിയാം, ഇസ്ലാം കുടുംബങ്ങൾക്ക് വളരെയധികം പവിത്രം നൽകുന്നുണ്ട്. ഓരോ മുഖിനെയും സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബന്ധമാണ് അവന്റെ കുടുംബമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. വമൻ കാന യുഅ്മിനു ബില്ലാഹി ഫലിയസ്ലി റഹ്മഹു, വല്ലയിരുത്തിനും അല്ലാഹുവിനെ കൊണ്ടും അന്ത്യനാളെ കൊണ്ടും വിശ്വസിച്ചാൽ അവൻ അവന്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. ഹബീബായ റസൂലുള്ളാഹിന്റെ ഈ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇസ്ലാം എത്രത്തോളം കുടുംബങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. മൂല്യങ്ങൾ വെറുതെ പിടിച്ച് ജീവിതങ്ങൾ സമ്പൂർണ്ണമാക്കുന്നതിന് ഈ ലോകത്തിൽ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അല്ലാഹു തആലയുടേതാണ്. ഇത് നമുക്ക് പഠിപ്പിച്ചു തരാനും അവരെ പഠിപ്പിക്കാനുമാണ് ഹബീബായ മുദ്രവിനങ്ങൾ നമ്മൾ നിയോഗിച്ചത്. മറ്റ് പ്രവാചകന്മാരെയും ഭൂമിയിലേക്ക് വിട്ടയച്ച് ഹബീബായ മുദ്രവിനങ്ങളോടുകൂടി ഇസ്ലാം സമ്പൂർണ്ണമാകപ്പെടുകയായിരുന്നു. ഇക്കാലത്തെയും മുഴുവൻ മനുഷ്യർക്കായി വംശവ്യത്യാസമില്ലാതെ ഇസ്ലാം സമർപ്പിക്കപ്പെടുകയായിരുന്നു. ഇക്കാലത്തെയും മുഴുവൻ മനുഷ്യർക്കായി വംശവ്യത്യാസമില്ലാതെ ഇസ്ലാം സമർപ്പിക്കപ്പെട്ടു. ഏതൊരു ഈ മതത്തെയും അതിന്റെ നിയമങ്ങളെയും അംഗീകരിക്കുന്നുവോ അവൻക്ക് ഭൂമിയിൽ സുഗമമായിരിക്കും. നാളെ പരലോക വിജയവും അവനക്ക് സുരക്ഷിതമാണ്. ഇന്നത്തെ ലോകം അസ്വസ്ഥ നിറഞ്ഞ ലോകമാണ്. കൊള്ളയും കൊലയും മദ്യവും മയക്കുമരുന്നും പീഡനങ്ങളും മനുഷ്യനെ മൃഗങ്ങളാക്കി മാറ്റുന്നു. മാധ്യമങ്ങൾ വഴി പല വൃത്തികേടുകളിലും അടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മാതാവെന്ന സഹോദരി എന്ന് വകവെക്കാതെ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവനവരെ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനത്തെ ചെറുപ്പക്കാരനോട് തനിക്കൊന്നും അമ്മയന്മാരും പെണ്ണുമാരും ഇല്ലേ എന്ന് ചോദിക്കുന്നതിന്റെ ചോദ്യത്തിൽ പോലും ഇതിന്റെ പ്രശസ്തി നഷ്ടപ്പെട്ടുപോയി. വലിയൊരുത്തിനും ഈ മതത്തെയും അതിന്റെ നിയമങ്ങളെയും അംഗീകരിക്കുന്നുവോ അവൻക്ക് ഭൂമിയിൽ സുഗമമായിരിക്കും. നാളെ പരലോക വിജയവും സുരക്ഷിതമാണ്. ഒരു ഭാഗത്ത് യുവതികൾക്ക് വിശ്വാസം നൽകിയും അവരെ മധുരപ്പൊഴികളിലും പറഞ്ഞു കൊടുത്തും തന്നെ സ്വന്തമാക്കാമെന്ന് വാക്കു നൽകിയും അവന്റെ ആവശ്യത്തിന് ശേഷം പിന്നെ അവരെ അറുകൊല ചെയ്യുന്ന യുവാക്കൾ മൃഗങ്ങളെക്കാളും തരം താഴ്ന്ന പ്രവണതയിലേക്ക് അധംപതിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്തുതാൻ വളരെയധികം ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട കാമുകിമാരോടൊപ്പം അല്ലെങ്കിൽ കാമുകനോടൊപ്പം തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്നിരുമ്പോൾ സ്വന്തം ദുഃഖത്താലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭീഷണിയാലോ താനാൽ ബന്ധിക്കപ്പെടുന്നതോർത്തുകൊണ്ട് ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്ന യുവതിവാക്കർ ഇന്ന് അധികരിച്ചു വരികയാണ്. നമുക്കറിയാം, ഇവിടെയാണ് നാം ഇസ്ലാമിന്റെ നിയമചട്ടങ്ങളുടെ മൂല്യം മനസ്സിലാക്കേണ്ടത്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പരസ്പരം തെറ്റായ ധാരണയിലെത്തുന്ന സന്ദർഭങ്ങളെല്ലാം ഇസ്ലാം അടച്ചുപൂട്ടുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വെച്ചാൽ അത് മുസ്ലിമിനങ്ങളുടെ ഉമ്മത്തിൽ പെട്ടതാവുക എന്നതാണ്. ഈ ദീനിൽ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ.